നമസ്കാരം പ്ലസിലേക്ക് സ്വാഗതം. ഒരു ചെറിയ രാജ്യമാണ് ഇസ്രായേൽ, പക്ഷേ കൊലകൊമ്പന്മാർക്ക് പോലും ഇസ്രായേലിനെ ഭയമാണ് എന്നുള്ളതാണ് വാസ്തവം. അവരുടെ സാങ്കേതിക വിദ്യയും അവരുടെ ചാരപ്രവർത്തനവും ഒക്കെ തങ്ങളുടെ രാജ്യത്ത് വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ ഇടയാക്കുമെന്നുള്ള പൂർണ്ണമായ തിരിച്ചറിവ് ഏത് വമ്പൻ രാജ്യങ്ങൾക്കായാലുമുണ്ട്. ഇതിനിടയിലാണ് കൈവിട്ട കളി ഇറാൻ കളിച്ചിരിക്കുന്നത്. ഇറാൻ ഒരു ശക്തമായ താക്കീത് മാത്രമല്ല, തിരിച്ചടിക്കാനും ഞങ്ങൾ മടിക്കില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നഫ്താലി ബെന്നറ്റ് നൽകുന്നത്. അടിക്ക് തിരിച്ചടി എന്നുള്ളത് ഇസ്രായേലിൻ്റെ നിർബന്ധമുള്ള ഒരു കാര്യം തന്നെയാണ്. അതാണ് അവർക്ക് ശീലവും. ഇനി എത്ര വലിയ കൊലകൊമ്പനായാലും അത് അങ്ങനെ തന്നെയാകും. അത് എത്ര കാലം കഴിഞ്ഞായാലും അവരുടെ പക അത് വീട്ടാനുള്ളത് തന്നെയാണ്. ആ പകയ്ക്കുള്ള തിരിച്ചടി ഇസ്രായേൽ നൽകിയിരിക്കും. ചരിത്രം പരിശോധിക്കുകയാണെങ്കിലും നമുക്ക് അക്കാര്യം വ്യക്തമാകും. അതുകൊണ്ട് തന്നെ ചൊറിഞ്ഞ് പണി മേടിക്കുക എന്നുള്ളത് ഹമാസിൻ്റെ ഒരു ശീലമായിരുന്നു. അതവർക്ക് ലഭ്യമായിക്കൊണ്ട് തന്നെയിരുന്നു. പക്ഷേ ഹമാസിനെ സഹായിക്കുന്നത് എന്തായാലും അവരുടെ ബുദ്ധികേന്ദ്രം എന്നുള്ളത് ഇറാനാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഇറാന് തരം കിട്ടുമ്പോൾ തീർത്ത് കളയണം എന്നുള്ളത് ഇസ്രായേലിൻ്റെയും ഒരു ആഗ്രഹമാണ്. ഇപ്പോൾ അത്തരത്തിലാണ് മേഖലയിൽ പ്രശ്നങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഒരു ആനമണ്ടത്തരം ഇറാൻ കാട്ടിയിരിക്കുന്നു. ആ ആനമണ്ടത്തരത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ ചില നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒമാൻ തീരത്ത് ഇസ്രായേൽ നടത്തുന്ന എണ്ണക്കപ്പലിന് നേരെ ഇറാൻ നടത്തിയ ഭീകരാക്രമണം, അത് തന്നെയാണ് വളരെ ഗുരുതരമായൊരു പ്രശ്നമായി ഇസ്രായേൽ എടുത്തിരിക്കുന്നതും. അതിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രായേൽ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതും. ഇതിൻ്റെ സൂചന മാത്രമാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നഫ്താലി ബെന്നറ്റിന്റെ പരാമർശം. ഇസ്രായേൽ എന്തായാലും മറുപടി നൽകും എന്നാണ് നഫ്താലി ബെന്നറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഞങ്ങളുടേതായ ഭാഷയിലായിരിക്കും എന്നത് അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേലിന്റെ ഭാഷ എന്നുള്ളത് ആർക്കും താങ്ങാനാകാത്ത ഒരു ഭാഷയായിരിക്കും. അത് എപ്പോഴും രുചിച്ചറിയുന്നത് തൊട്ടടുത്തുള്ള ഹമാസ് ഭീകരരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഷ ഇറാനും അറിയാൻ പോകുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒമാൻ തീരത്ത് ബോംബാക്രമണത്തിൽ പങ്കില്ല എന്ന ഇറാൻ പ്രസ്താവന ഇറക്കിയെങ്കിലും ആ പ്രസ്താവന ഇറക്കി മണിക്കൂറുകൾക്ക് ശേഷമാണ് തിരിച്ചടി ഉണ്ടാകും എന്ന് തീർച്ചയെന്ന് നഫ്താലി ബെന്നറ്റ് വ്യക്തമാക്കുന്നത്. ബെന്നറ്റിന്റെ ഭീഷണി അക്ഷരാർത്ഥത്തിൽ ഇറാനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. അറബിക്കടലിലെ ഇസ്രായേലി ശതകോടീശ്വരന്മാരുമായി ബന്ധമുള്ള ടാങ്കറിന് നേരെയുണ്ടായ മാരകമായ ആക്രമണത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിൽ സംഘർഷ സാധ്യതയും സമ്മർദ്ദവും വർദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ പുറത്തുവരുന്ന നഫ്താലി ബെന്നറ്റിന്റെ പരാമർശത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒരു ബ്രിട്ടീഷുകാരനും ഒരു റൊമാനിയൻ പൗരനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരിക്കപ്പെട്ട ഒരു കാര്യം. മറ്റാർക്കും തന്നെ വലിയ പരിക്കുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു പാർട്ടിൽ മാത്രമുണ്ടായ ആക്രമണമാണ് ഇത്തരത്തിൽ ആൾനാശത്തിലേക്ക്, രണ്ടുപേരുടെ മരണത്തിലേക്ക് കാരണമായത്. ഇതൊരു ഭീകരാക്രമണമാണെന്നുള്ളത് വ്യക്തമാണ്. അത് ഇറാൻ തന്നെയാണ് ചെയ്തത് എന്നുള്ളതും വ്യക്തമാണ്. പക്ഷേ ഞങ്ങൾക്ക് പങ്കില്ല എന്ന് കൈയൊഴിഞ്ഞാലും ഇസ്രായേൽ ഇതിൻ്റെ സൂത്രധാരന്മാരെ കണ്ടെത്തി കഴിഞ്ഞു. അവർക്കുള്ള തിരിച്ചടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത് എന്നാണ് നഫ്താലി ബെന്നറ്റ് പറയുന്നത്. ഒമാൻ തീരത്ത് ഇറാൻ പ്രവർത്തിപ്പിച്ചു എന്ന് കരുതുന്ന സായുധ ഡ്രോൺ മെർസർ സ്ട്രീറ്റ് ടാങ്കറിനെ ആക്രമിച്ചതിനെ തുടർന്നാണ് ഈ ദാരുണ സംഭവം ഉണ്ടാകുന്നത്. ഇറാന്റെ പങ്കാളിത്തത്തിന് രഹസ്യാന്വേഷണ തെളിവുകൾ നിലവിലുണ്ട്. അന്താരാഷ്ട്ര സമൂഹം ഇറാനിയൻ ഭരണകൂടത്തോട് അവർ ഗുരുതരമായ തെറ്റ് ചെയ്തുവെന്ന് വ്യക്തമാക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നടന്നാലും ഇല്ല എങ്കിലും നമ്മുടെ സ്വന്തം രീതിയിൽ അവർക്ക് എങ്ങനെയാണ് സന്ദേശം അയക്കണം എന്ന് ഞങ്ങൾക്കറിയാം. അതിനുള്ള പ്രതികാര നടപടി എന്താണ് എന്നുള്ളത് ഞങ്ങൾ കൃത്യമായി അറിയാം എന്നാണ് നഫ്താലി ബെന്നറ്റ് പറയുന്നത്. പ്രതികാര നടപടിയുടെ സാധ്യത സൂചിപ്പിക്കപ്പെടുന്നതും ഈ ഒരു പ്രസ്താവനയിലൂടെ തന്നെയാണ്. ഇറാന്റെ ഗുണ്ടായിസം ഇസ്രായേലിൻ്റെ മാത്രമല്ല ആഗോള താല്പര്യങ്ങളുടെയും, അതായത് നാവിഗേഷൻ സ്വാതന്ത്ര്യത്തെയും അന്താരാഷ്ട്ര വ്യാപാരത്തെയും അപകടപ്പെടുത്തുന്നു എന്നുള്ള കാര്യം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ലോകരാജ്യങ്ങളുടെ പിന്തുണ നേടാൻ കൂടിയാകും ഇസ്രായേൽ ഇവിടെ ശ്രമിക്കുക. ഇറാൻ ഭീരുത്വത്തോടെ സംഭവത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ് എന്ന് ഞാൻ കേട്ടു. അവർ ഇത് നിഷേധിക്കുകയാണ്. എന്നാൽ കൃത്യമായ തെളിവുകളോടെ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും അവരാണ്, അതായത് ഇറാൻ തന്നെയാണ് കപ്പലിനെതിരെ ആക്രമണം നടത്തിയത്. ഞായറാഴ്ച നടന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിൽ നഫ്താലി ബെന്നറ്റിന്റെ പരാമർശം. എന്നാൽ ഞായറാഴ്ച ഇസ്രായേൽ എണ്ണ ടാങ്കറുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന ആരോപണത്തെ ഇറാൻ പൂർണ്ണമായും നിഷേധിച്ചു. ഇസ്രായേലിന്റെ നിയമവിരുദ്ധ അധിനിവേശ ഭരണകൂടം തെറ്റായ ആരോപണങ്ങൾ ഉന്നയിപ്പിക്കുന്നത് അവസാനിക്കണം. രാജ്യത്തിന്റെ വിദേശകാര്യ വക്താവായ സയ്യിദ് ഖതീബ് സാദയും തന്റെ പ്രതിവാര വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിലൊരു പരാമർശം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ സയനിസ്റ്റ് ഭരണകൂടം ഇറാനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഇത് ആദ്യമായല്ല. എവിടെ പോയാലും ഈ ഭരണകൂടം ആക്രമണവും അരക്ഷിതാവസ്ഥയും കൂടെ കൊണ്ടുപോകാറുണ്ട്. ഇതായിരുന്നു ഖതീബ് സാദയുടെ കൂട്ടിച്ചേർക്കൽ. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇറാൻ തന്നെയാണ് ആക്രമണം നടത്തിയതെന്ന് ആരോപിച്ചുകൊണ്ട് US യു കെയും ഇസ്രായേലിനോടൊപ്പം ചേർന്നു എന്നുള്ളതാണ് മേഖലയിൽ ഇസ്രായേലിന് കരുത്താകുന്ന ഒരു കാര്യം. എണ്ണ ടാങ്കറിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഇറാൻ ഉത്തരവാദിയാണ് എന്ന് ബൈഡൻ ഭരണകൂടത്തിന് ആത്മവിശ്വാസമുണ്ട് എന്നും അടുത്ത നടപടികൾ ആലോചിക്കുന്നതായുമായാണ് US സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞത്.
ലഭ്യമായ വിവരങ്ങൾ അവലോകനം ചെയ്തപ്പോൾ ഇറാൻ ഈ ആക്രമണം നടത്തിയെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ ആക്രമണത്തിൽ അവർ രണ്ട് നിരപരാധികളെ കൊലപ്പെടുത്തി. ഒരു വശത്തേക്ക് മാത്രമുള്ള സ്ഫോടനാത്മക ആളില്ലാ വിമാനങ്ങൾ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽ ഈ മാരകമായ കഴിവ് ഉപയോഗിക്കുന്നതും വികസിപ്പിക്കുന്നതും ഒക്കെ അവരാണ്, അതായത് ഇറാനാണ് എന്നാണ് യു കെ വിദേശകാര്യ സെക്രട്ടറിയായ ഡൊമിനിക് റാബ് ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇനി എന്ത് തരത്തിലുള്ളൊരു തിരിച്ചടി ഇസ്രയേൽ നൽകിയാലും ലോകരാജ്യങ്ങൾ ഇസ്രയേലിനൊപ്പം തന്നെ നിൽക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് നഫ്താലി ബെനറ്റ് ഒരു തിരിച്ചടി ഞങ്ങൾ നൽകും എന്നുള്ള ആ ഒരു മുന്നറിയിപ്പ്, ഒരു യുദ്ധ കാഹളം തന്നെ മുഴക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത പ്ലസ്. മലയാളി വാർത്ത പ്ലസ്, ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.